നിലമ്പൂരിൽ രക്ഷാപ്രവർത്തനത്തിന് സൈന്യമെത്തി. കോയമ്പത്തൂരിൽ നിന്നുള്ള ഇന്ത്യൻ കരസേനയാണ് സ്ഥലത്തെത്തിയിട്ടുള്ളത്. 100 അംഗങ്ങളടങ്ങുന്ന ഒരു കമ്പനി സൈന്യം വെള്ളിയാഴ്ച രാത്രി 10:30-ക്കാണ് വണ്ടൂരിലെത്തിയത്. വണ്ടൂർ VMC സ്കൂളിൽ തങ്ങുന്ന സൈനികർ ശനിയാഴ്ച അതിരാവിലെ നിലമ്പൂരിലെ ദുരന്ത മേഖലകളിലേക്ക് എത്തും. അതേസമയം ഹെലികോപ്റ്റർ സേവനം നിലമ്പൂരിൽ ലഭ്യമാക്കാനാവുമോ എന്ന കാര്യത്തിൽ ഇനിയും ഉറപ്പ് ലഭിച്ചിട്ടില്ല. ലോകോത്തര ബ്രാൻഡുകളിലുള്ള ഫാൻസി ലേഡീസ് ഇന്നർവെയർ ഐറ്റംസുകളുമായി ലേഡീസ് സ്റ്റാഫുകളുടെ മാത്രം സേവനത്തിൽ ഒരു കംപ്ലീറ്റ് AC ഷോറൂം. ആതാസ് ബ്യൂട്ടി കളക്ഷൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. ഒറിജിനൽ ലിനൻ ക്ലോത്തിനായി ഇനി അലയേണ്ടതില്ല. വിവിധ ബ്രാൻഡുകളുടെ ലിനൻ കോട്ടൺ തുണിത്തരങ്ങൾ ഇപ്പോൾ വണ്ടൂരിൽ തന്നെ ലഭിക്കുന്നു. ലെനോറ ലിനൻ കോട്ടൺ ക്ലോത്ത് ആൻഡ് സ്റ്റിച്ചിങ്, പാണ്ടിക്കാട് റോഡ്, പള്ളിക്കുന്ന്, വണ്ടൂർ.